ഹായ് ഗായ്സ്, ഇന്ന് നമ്മളൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഹലാൽ ഗായ്സ് ചിക്കൻ ആൻഡ് റൈസ് റെസിപ്പിയാണ്. അതിൻ്റെ ഇൻഗ്രീഡിയൻറ്റ് ആദ്യമേ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ബൗൾ എടുക്കുക. അതിനകത്ത് പെപ്പർ 1 ടീസ്പൂൺ, paprika half teaspoon, garlic powder half teaspoon, chili powder half teaspoon, turmeric 1/4 teaspoon, onion powder 1/4 teaspoon, cumin powder 1/4 teaspoon, ലാസ്റ്റിൽ പാഴ്സലി ഫ്ലേക്സ് അത് ഹാഫ് ടീസ്പൂൺ. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. ഇപ്പം നിങ്ങൾക്ക് ഇച്ചിരി എരിവ് വേണമെങ്കിൽ ഇച്ചിരി കുരുമുളകും കൂടെ കൂടുതൽ ചേർക്കാം. ഇത് ഇച്ചിരി അളവിന് പരുവത്തിന് ഇട്ടേക്കുവാണ്. എന്നിട്ട് ഇത് മാറ്റി വെക്കണം. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്കൻഡ് സ്റ്റെപ്പ് നമ്മൾ 8 to 6 ചിക്കൻ തൈ എടുക്കണം, ബോൺലെസ് ചിക്കൻ തൈ. അത് മാരിനേറ്റ് ചെയ്യാൻ പോവാണ്. ഇനി 2 tablespoon ഓഫ് ലെമൺ ജ്യൂസ് എടുക്കണം, അതിനകത്ത് ഒഴിക്കണം. 1 tablespoon വിനെഗർ, 2 tablespoon ഓഫ് യോഗർട്ട്, 1 tablespoon of olive oil, 1 teaspoon of avocado seasoning. avocado seasoning ഇതാ ഞാൻ യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ ലാസ്റ്റിൽ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, 1/2 ടീസ്പൂണാണ് ഞാൻ സാൾട്ട് യൂസ് ചെയ്യുന്നത്. ഇനി നമ്മൾ ലാസ്റ്റിൽ ഒരു കാര്യം കൂടെ, ഗാർലിക് പേസ്റ്റും കൂടെ ഇടണം. അത് 2 tablespoon. അത് കഴിഞ്ഞിട്ട് നല്ലതായിട്ട് ഇളക്കണം നമ്മൾ. ഇത് ഓവർനൈറ്റ് വെച്ചാൽ ഒത്തിരി രുചി കൂടും, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് ബേക്ക് ചെയ്യണം നമുക്ക്. അതുകൊണ്ട് നല്ല രീതിയിൽ ഇളക്കി ഇത് നല്ലതായിട്ട് മസാലയെല്ലാം അതിനകത്ത് പിടിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ മിക്സ് ചെയ്ത ഇൻഗ്രീഡിയൻ്റ് എല്ലാം കൂടെ നമ്മൾ ഇടുവാണ്. അത് നല്ലതായിട്ട് ഇളക്കണം. ഇതിനകത്തെല്ലാം നല്ല രീതിയിൽ പെരണ്ടിരിക്കണം. അത് അതിൻ്റെ രുചി കൂടുന്ന അതിനനുസരിച്ചായിരിക്കും. ഈ ഒരു പരുവത്തിനാണ് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെക്കുന്നത്. എന്നിട്ട് അതൊരു
റാപ്പ് വെച്ച് നമ്മൾ കവർ ചെയ്യുകയാണ്. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഇനി ഇതിൻ്റെ റെഡ് സ്പൈസി ഉണ്ടാക്കാൻ പോവുക. സോസ്. ആ സോസ് ഉണ്ടാക്കുന്നതിന് നമ്മൾ ടൊമാറ്റോ 2 എണ്ണം, ഗാർലിക്ക് 2 അല്ലി വേണം, സോൾട്ട് ആവശ്യത്തിന്, ചില്ലി ഫ്ലേക്സ് 1 ടേബിൾ സ്പൂൺ, വിനെഗർ 1/2 ടീസ്പൂൺ, ലെമൺ ജ്യൂസ് 1 ടീസ്പൂൺ, ചില്ലി പൗഡർ 1 ടേബിൾ സ്പൂൺ. ഇതെല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്യാൻ പോവാണ്. അത് ബ്ലെൻഡറിൽ ഇട്ട് നമ്മൾ ഇത് അടിക്കാൻ പോവാണ് സോസ് ആക്കാൻ. ഉപ്പിടാൻ മറക്കല്ലേ, ഞാൻ മറന്നുപോയി. ഉപ്പ് ഇച്ചിരി നമ്മുടെ ആവശ്യത്തിന് ഇടുക. ഇച്ചിരി കൂടെ ഇട്ടേക്കാം, ടേസ്റ്റ് അതിനകത്തായിരിക്കും. നമ്മൾ ബ്ലെൻഡ് ചെയ്യാൻ പോവാണ്. ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിനകത്ത് ഒഴിക്കാൻ പോവാണ് ബോട്ടിൽ. ഇതും അതുപോലെ ഓവർനൈറ്റ് ഇരുന്നാലേ അതിൻ്റെ ടേസ്റ്റ് പിന്നെ ഇതിനകത്ത് ഓവർനൈറ്റ് ഇരിക്കണം, എന്നാലേ അത് ശരിയാകുള്ളൂ. ഇനി നമ്മൾ ഇത് ഒഴിക്കുകയാണ്. ഞാൻ ഫണൽ ഉപയോഗിച്ച് ഇത് ഒഴിക്കുന്നത് നല്ല എളുപ്പമുണ്ട്, ഇല്ലെങ്കിൽ എല്ലായിടത്തും ആവും. നല്ല സ്പൈസി സോസാണ്. നമ്മൾ മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് സ്പൈസ്. നല്ല അടിപൊളി സ്പൈസി സോസാണ്. ഇതിനി ഓവർനൈറ്റ് നമ്മൾ വെച്ചേക്കണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് കൂടത്തുള്ളൂ. ഇതെടുത്ത് ഇങ്ങനെ വെച്ചേക്കണേ. ഇതുപോലത്തെ സ്ക്വീസ് ചെയ്യുന്ന പാത്രം മേടിക്കാമെങ്കിൽ നല്ലതാണ്, നമുക്ക് സോസ് ഒഴിക്കാനൊക്കെ നല്ല ഭംഗിയാണ് എടുക്കാനും ഒക്കെ. നെക്സ്റ്റ് നമ്മൾ വൈറ്റ് സോസ് ഉണ്ടാക്കാൻ പോവാണ്. വൈറ്റ് സോസിന് വേണ്ടിയത് സോർ ക്രീം 1/2 കപ്പ്, അത് നമ്മൾ അതിനകത്തോട്ട് ഇടുവാണ്. മൈനേഴ്സ് 1/3 കപ്പ്, വിനെഗർ 1/2 ടീസ്പൂണ്,
ലെമൺ ജ്യൂസ് 1 ടീസ്പൂണ്, ഷുഗർ 1/4 ടീസ്പൂണ്, പിന്നെ പെപ്പർ 1/2 ടീസ്പൂണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എരിവിനനുസരിച്ച് ഇടാം. ഇത് ഞാൻ കുറച്ചാണ് ഇട്ടേക്കുന്നത്. ½ ടീസ്പൂണ് പാഴ്സ്ലി, 1 ടീസ്പൂണ്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ബ്ലെൻഡ് ചെയ്യാൻ പോകാം. നമ്മുടെ സോസ് റെഡിയായി, വൈറ്റ് സോസ് റെഡിയായി. അത് നമ്മളിനി ബോട്ടിലിലോട്ട് ഒഴിക്കാൻ പോവാണ്. അങ്ങനെ നമ്മുടെ വൈറ്റ് സോസും റെഡ് സോസും റെഡിയായി. ഓവർനൈറ്റ് കീപ്പ് ചെയ്യുക ചിക്കനും സോസും. ഫ്രിഡ്ജിൽ നമ്മൾ ഇത് വെക്കണം.